എല്ലാവർക്കും മണിടോക്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൺഡേയിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സാമ്പത്തിക സുരക്ഷിതത്വം, നമുക്ക് പൈസ കൂടുതൽ സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ സേവിങ്സിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ ലൈഫിലൊരു മൂന്ന് കാര്യങ്ങൾ കൊണ്ടുവരണം. ഇതിനെക്കുറിച്ചിട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു എങ്കിലും ഒരിക്കൽ കൂടി നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നാമതായിട്ട് ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ സേവിങ്സ് കൊണ്ടുവരുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കടം വാങ്ങിക്കാണ്ടിരിക്കുക. ഓക്കെ, കടം വാങ്ങിക്കാണ്ട് ഇനിയുള്ള കാലം ജീവിക്കണം. നമുക്ക് കടം തരാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, പേഴ്സണൽ ലോണായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പൈസ ആയിട്ട് കടം വാങ്ങിക്കാം. സോ അങ്ങനെ ഒന്നും നമ്മളിനി വാങ്ങിക്കാൻ പാടില്ല. നമ്മുടെ ഉള്ള ഫണ്ട് വെച്ചിട്ട് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ള ഒരു ധാരണയിൽ നിങ്ങൾ ലൈഫിലോട്ട് എത്തുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഒന്നാമതായിട്ട് നിങ്ങൾ ദൃഢ നിശ്ചയമെടുത്തിട്ട് അങ്ങനെയും പോകുക. ഇപ്പോൾ ആവശ്യം വരുമ്പോൾ ഗോൾഡ് കൊണ്ടുപോയി നമ്മൾ എന്താണ് ലോക്കറിൽ പൈസ പണയം വെച്ചെടുക്കുകയോ അങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. കടം എന്നുള്ള ആ സംഭവം നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റിവെക്കുക. ലോണും കാര്യങ്ങളും ഒന്നും നമ്മൾ എടുക്കാൻ പാടില്ല. എന്തുകൊണ്ട് എടുക്കാൻ പാടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പിന്നെ ഹാർഡായിട്ട് ഏൺ ചെയ്യുന്ന മണി ഇൻട്രസ്റ്റ് ആയിട്ടും പലിശയും പലിശയുടെ പലിശയൊക്കെ ആയിട്ട് അങ്ങ് വെറുതെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുകയുള്ളൂ. അങ്ങനെ പോകുന്ന സ്ഥിതിക്ക് നമുക്ക് ഒരിക്കലും ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അതാണ്, അതുകൊണ്ടാണ് ഒന്നാമത് നിങ്ങൾ ദൃഢപ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകേണ്ടത് ഇനി ലൈഫിൽ കടം വാങ്ങിക്കില്ല എന്നുള്ളതാണ്. ദെൻ സെക്കൻഡ് തിങ് ബിഫോർ സ്റ്റാർട്ട് സേവിങ്, നിങ്ങൾ ആ സേവിങ്സിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾ മാക്സിമം പേ ഓഫ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇൻസ്റ്റാൾമെൻറ്റ് കൂട്ടിക്കൊണ്ട് നിങ്ങളുടെ ലോണുകളും കാര്യങ്ങളൊക്കെ എത്രയോ പെട്ടെന്ന് നിങ്ങൾക്കത് അടച്ചു തീർക്കാൻ സാധിക്കുന്നു, അത്രയും വേഗത്തിൽ നിങ്ങളുടെ കടങ്ങൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ കടങ്ങൾ നിങ്ങളിൽ നിന്ന് മാറുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ലൈഫിൽ വരും. സോ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യുക. അങ്ങനെ എന്താണ് പലതരത്തിൽ നിങ്ങളിലോട്ട് ഇൻകം കൊണ്ടുവന്ന് ഓരോ കടങ്ങൾ നിങ്ങൾ പതിയെ പതിയെ ഒഴിവാക്കി ഒഴിവാക്കി കൊണ്ടുവരിക. ഡേ ബൈ ഡേ നിങ്ങളുടെ ആ ഒരു ബേർഡൻ, കടം എന്നുള്ള ആ ഒരു ബേർഡൻ നിങ്ങൾ ലൈഫിൽ കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു സമയത്തും ഒരു കുറച്ച് ടൈം പീരീഡ് എടുത്തെങ്കിൽ കൂടി ഇറ്റ്സ് ഓക്കെ. മാക്സിമം നിങ്ങൾ ഡെപ്റ്റ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിക്കൊണ്ട് വരിക. ആൻഡ് ദെൻ യു ഹാവ് ടു ക്രിയേറ്റ് എൻ എമർജൻസി ഫണ്ട്. എമർജൻസി ഫണ്ട് ഡെഫിനറ്റ്ലി നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മൾ മറ്റാരുടെ മുന്നിൽ കൈനീട്ടാൻ പാടില്ല. അറ്റ്ലീസ്റ്റ് ഒരു 3 മന്ത്തിലെ എങ്കിലും, ഒരു 3 മാസം നിങ്ങൾക്ക് ഒരു ജോലിയും ഇല്ലാണ്ട് ജീവിക്കണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ആ ഒരു എമൗണ്ട് മിനിമം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം അറ്റ്ലീസ്റ്റ് ഒരു 6 മന്ത് നിങ്ങൾക്ക് ജോലി ഇല്ലാണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അത്രയും എമൗണ്ട് നിങ്ങൾ ലിക്വിഡ് ക്യാഷായിട്ട് നിങ്ങൾക്ക് കയ്യിൽ വെക്കാവുന്നതോ അല്ലെങ്കിൽ ബാങ്കിൽ അത്രയും രൂപ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സോ ഈ 3 കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഒരിക്കൽ കൂടി ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ 3 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തായാലും ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളൂ.